sociologia. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ രാജാവിനെ കുറിച്ച് ഇവൻ പറഞ്ഞു, ഇങ്ങനെ വീഗത്തിൻ്റെ ട്രെയിലർ ലോഞ്ചുണ്ട്, അപ്പോൾ വന്ന് രണ്ട് വാക്ക് നീ എന്നെ പറ്റി സംസാരിക്കണം, ഇതുവരെ ആരും എന്നെ പറ്റി അവിടെ സംസാരിക്കാൻ കാണത്തില്ല. രാജാവിൻ്റെ ഒരു നല്ല കാഴ്ചക്കാരനാണ്, നല്ലൊരു ബിസിനസ്സുകാരനാണ്, അതുപോലെ തന്നെ നല്ല മനസ്സിൻ്റെ ഒരു ഉടമയാണ്, സ്നേഹിക്കുന്നവർക്ക് എടുക്കും അല്ലാത്തവരുടെ എടുക്കും. പിന്നെ ഒരുപാട് പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ഷീജു എബ്രഹാമിൻ്റെ പേരിലൂടെയാണ് ഈ സിനിമ പുറത്തു വരുന്നത്. ഷീജു എബ്രഹാം പ്രസൻസ്, അവർ പ്രസൻറ്റ് ചെയ്താലും പൈസ മുടങ്ങുന്ന എബ്രഹാം തന്നെയാണെന്നുള്ള വലിയൊരു പ്രത്യേകത. അപ്പോൾ അവർക്കിട്ട് എബ്രഹാം ചേട്ടൻ എന്നോട് പറഞ്ഞു, സാധാരണ എല്ലാ ദിവസവും തന്നെ എനിക്ക് ദിവസം എബ്രഹാം ചേട്ടൻ വീട്ടിൽ പോകാറുണ്ട് ഭക്ഷണം കഴിക്കാറുണ്ട്. അപ്പം ഇന്ന് വൈകിട്ട് വീട്ടിലേക്ക് വരുന്ന ഭക്ഷണം കഴിക്കാം, നമുക്ക് ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെയാണ് വീക്കത്തിൻ്റെ ഓഡിയോ റിലീസ് എന്ന് പറയാനായിട്ട് ഇതിന് സഹായിച്ചത്. കുറച്ച് പരസ്പര വിരുദ്ധമായിട്ടാണ് സംസാരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മളൊരു വലിയ പാസിംഗീനല്ലാത്തതുകൊണ്ടിട്ട് പിന്നെ ധ്യാനിനെ പോലെയുള്ള വലിയ ഒരു പാസിംഗീനൻ കോമഡിയിലെ രാജാവുമായ ധ്യാനിയുടെ ഉണ്ട്. അപ്പോൾ ധ്യാനം അഭിനയിക്കുന്ന ഒരു പടം, ഒരു മിനിമം ഗാലറി മീൻസ് സാധ്യതയ്ക്കുമൊക്കെ ആവശ്യമുള്ള അഭിനേതാവാണ് എന്നോട് പറഞ്ഞപ്പോൾ പള്ളി കൊടുക്കുന്നു, എനിക്കറിയില്ല അറിയുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഡയറക്ടർ സാഗറാകട്ടെ, നമ്മളിതിനു മുമ്പ് തന്നെ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപടി നമ്മുടെ ഗുണ്ട രാജാവ് ബൈക്ക് വീട്ടിലുണ്ട്, ഫ്രണ്ട് ബൈക്ക് എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ കണ്ടുകൊണ്ട്. സോ ഒരിക്കൽ കൂടി ഈ പ്രോഡക്റ്റിന് ആരെങ്കിലും വിട്ടുമായിട്ടുണ്ട്, ഞാൻ കുറച്ചുകൂടെ മൈൻഡിൽ പരീക്ഷ എഴുതുമ്പോൾ നമ്മളിങ്ങനെ കുറച്ച് പഠിച്ചുകൊണ്ടിട്ട് വരുമോ, പക്ഷെ സ്റ്റേജ് വന്ന് കഴിയുമ്പോൾ മറന്നുപോകും, അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്. സോ ഇനിയും കുറച്ചുകൂടെയൊക്കെ പറയണമുണ്ട്. അതിന് അത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ അത് ഫുൾഫിൽ ചെയ്യുന്നതാണ്. ഞാൻ കേട്ടോ വരുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ സ്നേഹത്തിൻ്റെ ഭാഷയിൽ എബ്രഹാം ചേട്ടനും ഈ സിനിമയുടെ ശീലം ചെയ്യുകയും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മുന്നിലും പിന്നിലും പ്രവർത്തിച്ച എല്ലാവർക്കും ഒരു വിജയാശംസ നേടുകയാണ്. താങ്ക് യു എന്നെ വിളിച്ചിരുന്നു. താങ്ക് യു.